ക്രിസ്തുമസ്, ദൈവം സ്വന്തം വീട് വിട്ട് മനുഷ്യനായി പിറന്നതിന്റെ ഓർമ്മ. ദൈവപുത്രൻ വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് ഇറങ്ങി വന്ന പുണ്യദിനം. ജോസഫും മറിയവും തമ്മിലുള്ള വിവാഹം നിശ്ചയിച്ചിരിക്കെ ഗബ്രിയേൽ മാലാഖ മറിയത്തിന് പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ പറഞ്ഞു: ദൈവകൃപ നിറഞ്ഞവളെ, സ്വസ്തി, നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടും. സർവശക്തനായവന്റെ രക്ഷാകര പദ്ധതിക്ക് മുൻപിൽ അവൾ കൃപാപൂർവം ശിരസ്സു നമിച്ചു. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കുപോലെ എന്നിൽ ഭവിക്കട്ടെ. ദൈവഹിതത്തോടുള്ള അവളുടെ മിഴിവാർന്ന സമ്മതമാണ് ക്രിസ്തുമസിന്റെ ഹേതു. വേലി ചെയ്ത് കൂടെ കൂട്ടേണ്ടവൾ മറ്റാരിനാലോ ഗർഭിണിയാണെന്നറിഞ്ഞ് ഉള്ളമുരുകുന്ന വേദനയിലും അവളെ അപമാനിതയാക്കാൻ ആഗ്രഹിക്കാത്തവൻ ജോസഫ്. കർത്താവിന്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ജോസഫിനോട് പറഞ്ഞു: ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ നീ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. തന്റെ സ്വപ്നങ്ങൾ ത്യജിച്ച് സ്വർഗീയ പിതാവിന്റെ ഭൂമിയിലെ നിഴലായി മാറിയവനായിരുന്നു അവൻ. അങ്ങനെ സ്വന്തം സ്വപ്നങ്ങൾ ദൈവഹിതത്തിനായി ത്യജിച്ച രണ്ടുപേർ രക്ഷാകര ചരിത്രത്തിന്റെ ഭാഗമാകുന്നു. നിഴലായി കൂടെ നടന്ന് അവൻ, കരം പിടിച്ച് അവളും. അഗസ്റ്റസ് സീസറിന്റെ ഭരണവർഷം ഹേറോദോസ് രാജാവിന്റെ കാലത്ത് യൂദയായിലെ ബത്ലഹേമിലേക്ക് ജനസംഖ്യയിൽ പേരെഴുതിക്കാനായി ഉദരത്തിൽ ഉരുവായ ദിവ്യശിശുവുമായി പരാതികളോ പരിഭവങ്ങളോ ഇല്ലാതെ വിശുദ്ധ ദമ്പതികൾ നടത്തിയ കഠിനയാത്ര. ബത്ലഹേമിലെ ഓരോ സത്രവും അവർ കയറിയിറങ്ങി. പക്ഷേ ഒരു സത്രത്തിൻ്റെയും വാതിലുകൾ അവർക്കായി തുറന്നില്ല. അവസാനം ഇല്ലായ്മയുടെ വറുതിയിൽ, അവഗണനയുടെ കയ്പിൽ ഒരിടം കണ്ടെത്തി. കാലികൾ മെയ്യുന്ന പുൽത്തൊഴുത്തിൽ അഭയം തേടി അവർ ദിവ്യരക്ഷകന് ജന്മം നൽകി. സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിന്റെ സദ്വാർത്ത. ചെന്നുകയറുന്ന ഇടത്തേക്കാൾ പിറന്നു വീഴാൻ ഒരുങ്ങുന്നവന് പ്രാധാന്യം കൊടുത്ത ആ ദമ്പതിമാർ സന്തോഷത്തിന്റെ സദ്വാർത്ത ലോകത്തിന് സമ്മാനിച്ചു. സ്വർഗീയ സൈന്യങ്ങൾ ഏറ്റുപാടി. അത്യുന്നതങ്ങളിൽ ദൈവത്തിനു സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. നിഷ്കളങ്കരായ ആട്ടിടയർക്കാണ് സന്തോഷത്തിന്റെ സദ്വാർത്ത ആദ്യം ലഭിച്ചത്. ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ പറഞ്ഞു: ദാവീദിന്റെ പട്ടണത്തിൽ ഇതാ നിങ്ങൾക്കായൊരു രക്ഷകൻ,
കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. നഗര സൗകര്യങ്ങൾക്ക് പുറത്ത് കാലികൾക്കിടയിൽ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് ദരിദ്ര മാതാപിതാക്കൾക്കൊപ്പം നിസ്സഹായതയിൽ നിലവിളിക്കുന്ന കുഞ്ഞ് സർവം തന്നെയായ ദൈവമാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു, താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു. തേജസ്സു മുന്നിൽ കണ്ടു അവർ ബേതലൻ തന്നിൽ വന്നു, തേജസ്സു മുന്നിൽ കണ്ടു അവർ ബേതലൻ തന്നിൽ വന്നു. രാജാധിരാജന്റെ പൊൻതിരുമേനി അവർ കാലിത്തൊഴുത്തിൽ കണ്ടു. കിഴക്ക് കണ്ട നക്ഷത്രം നോക്കി രക്ഷകനെ ആരാധിക്കാൻ പൗരസ്ത്യ ദേശത്തു നിന്ന് ജ്ഞാനികളുമെത്തി. അവർ പൊന്ന്, മീറ, കുന്തിരിക്കം എന്നിവയുമായി രക്ഷകനെ കുമ്പിട്ടാരാധിച്ചു. സമൂഹത്തിന്റെ അടിത്തട്ടിലെ ആട്ടിടയന്മാർ തുടങ്ങി ഉന്നത ശ്രേണിയിലെ രാജാക്കന്മാർ വരെ പുൽക്കൂട്ടിലെത്തിയ ആ രാത്രിയുടെ ഓർമ്മയുമായി സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും വിത്തുകൾ പാകി ഭൂമിയെ സ്വർഗമാക്കാൻ വീണ്ടും ഒരു ക്രിസ്തുമസ് കൂടി വരവായി. എങ്ങും ആഘോഷങ്ങൾ നിറയുമ്പോൾ സ്നേഹത്തിന്റെ, സാഹോദര്യത്തിന്റെ, സന്തോഷത്തിന്റെ നക്ഷത്ര വെളിച്ചം നമ്മിലും നിറയട്ടെ. ഏവർക്കും പാറക്കടവ് ലിറ്റിൽ ഫ്ലവർ ഇടവകയുടെ ക്രിസ്തുമസ് ആശംസകൾ. അന്നൊരു നാളിൽ മിന്നണരാവിൽ കന്നാലിക്കൂട്ടിലൊരുണ്ണി പിറന്നേ. മഞ്ഞണിപ്പൂക്കൾ പുഞ്ചിരിക്കുമ്പോൾ മണ്ണിന്റെ നായകനുണ്ണി പിറന്നേ. Get
മണ്ണിലൊരു പൈതലിനായി കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന് കണ്ണും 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 കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന് ആകാശവീതിയിൽ ബാലാകമാരവ സ്നേഹത്തിൻ നിറകുടമായി താരാട്ടുപാടി ഉറക്കിടുവാനായി പനതാരിൽ നിലച്ചിരുന്നു ആകാശവീതിയിൽ ബാലാകമാരവ സ്നേഹത്തിൻ നിറകുടമായി താരാട്ടുപാടി ഉറക്കിടുവാനായി പനതാരിൽ നിലച്ചിരുന്നു നല്ല സ്നേഹത്തിൽ തന്ന നല്ല നാഥനിൽ പാടി സ്തുതിക്കാം നല്ല സ്നേഹത്തെ തന്ന നല്ല നാഥനി മെല്ലെ രാവിൽ പാടി സ്തുതിക്കാം കണ്ണും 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 കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന് Christmas, Christmas, Merry Christmas. പൊന്നത്താലേ മീൻസ് Merry Christmas. സ്നേഹത്തിൻ പുതുവർണ്ണ കാഴ്ചയുമായി പൊന്നത്താലേ വീണ്ടും വന്നിടുന്നു. ഗ്ലോറിയ ഗീതകം പാടി സ്തുതിച്ചിടാം, വാനവരോടൊപ്പം നൃത്തം ചെയ്യാം. രക്ഷകൻ ഈശനെ കണ്ടു വണങ്ങിടാം, എങ്ങും ആഘോഷമായി. നിശിതകളിൽ ക്രിസ്മസ് മൊഴികളിൽ ക്രിസ്മസ് ഹൃദയത്തിൽ ആനന്ദം പൊന്നത്താലേ. നിശിതകളിൽ ക്രിസ്മസ് മൊഴികളിൽ ക്രിസ്മസ് ഹൃദയത്തിൽ ആനന്ദം പൊന്നത്താലേ. Christmas, Christmas, Merry Christmas. പൊന്നത്താലേ മീൻസ് Merry Christmas. സ്നേഹത്തിൻ പുതുവർണ്ണ കാഴ്ചയുമായി പൊന്നത്താലേ വീണ്ടും